ബിഗ് ബോസ് മലയാളം സീസൺ 4-ന്റെ വെള്ളിയാഴ്ച വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. കൃത്യമായ വോട്ടിംഗ് അപ്ഡേറ്റ്സ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മുഹമ്മദ് ബ്ലസ്ലി 5,90,000 വോട്ടുകളുടെ പിൻബലത്തോടെ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന കുട്ടിയകിലിന് 5,64,000 വോട്ടുകൾ ഇതുവരെ നേടാൻ കഴിഞ്ഞു. തൊട്ടുപുറകിൽ നിൽക്കുന്ന അപർണ മൽബറിക്ക് 5,61,000 വോട്ടുകൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് കുറേ ദിവസങ്ങളായിട്ട് നവീൻ അറക്കലാണ് തുടരുന്നത്. 4,69,000 വോട്ടുകളാണ് നവീൻ ഇതുവരെ ലഭിച്ചത്. അഞ്ചാം സ്ഥാനത്ത് ദിൽഷ പ്രസന്നനാണ്. 3,95,000 വോട്ടുകളാണ് ദിൽഷയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. 3,84,000 വോട്ടുകളുടെ പിൻബലത്തോടെ ആറാം സ്ഥാനത്ത് സൂരജ് തുടരുന്നു. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ റോബിനാണ്. 3,60,000 വോട്ടുകളാണ് റോബിൻ ഇതുവരെ ലഭിച്ചത്. എട്ടാം സ്ഥാനത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ള ജാസ്മിൻ മൂസയ്ക്ക് 3,25,000 വോട്ടുകൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്തുള്ള ലക്ഷ്മി പ്രിയയ്ക്ക് 3,07,000 വോട്ടുകളാണ് ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്താം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന സുചിത്ര നായർക്ക് 3,06,000 വോട്ടുകളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. 2,04,000 വോട്ടുകളുമായിട്ട് ധന്യ മേരി വർഗീസ് 11-ാം സ്ഥാനത്ത് നിൽക്കുന്നു. 12-ാം സ്ഥാനത്ത് ഡെയ്സി ഡേവിഡ് 1,96,000 വോട്ടുകളുമായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. തൊട്ടുപുറകിലായി വരുന്ന റോൺസൺ വിൻസെൻറ്റിന് 1,91,000 വോട്ടുകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. 14-ാം സ്ഥാനത്ത് ശാലിനി നായരാണ് നിൽക്കുന്നത്. 1,85,000 വോട്ടുകളാണ് ശാലിനിക്ക് ലഭിച്ചിട്ടുള്ളത്. സെക്കൻഡ് ലാസ്റ്റായിട്ട്, അതായത് 15-ാം സ്ഥാനത്ത് വരുന്നത് ജാനകി സുധീറാണ്. 1,50,000 വോട്ടുകൾ ഇതുവരെ ജാനകിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുറകിൽ ദിവസങ്ങളായി തുടരുന്ന നിമിഷ PS-ന് 1,30,000 വോട്ടുകളാണ് ഇതുവരെ നേടാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൃത്യമായ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്